നവംബർ 25 കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനം. വിവിധ കേന്ദ്രങ്ങളിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. പയ്യന്നൂരിൽ വൈറ്റ് ഗാർഡ് പരേഡിന്റെ അകമ്പടിയോടെ നടന്ന പ്രകടനത്തിലും അനുസ്മരണ പൊതുയോഗത്തിലും നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. പെരിങ്ങോം ബ്ലോക്ക് തല അനുസ്മരണ പരിപാടി കാങ്കോലിൽ ജോൺ ബ്രിട്ടാസ് എം പി ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ പയ്യന്നൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂരിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. പെരുമ്പ കേന്ദ്രീകരിച്ച് ബാൻഡ് മേളത്തിന്റെയും വൈറ്റ് ഗാർഡ് പരേഡിന്റെയും അകമ്പടിയോടെ നടന്ന ബഹുജന പ്രകടനത്തോടെയാണ് അനുസ്മരണ പരിപാടിക്ക് തുടക്കമായത്. നിരവധി പ്രവർത്തകർ പ്രകടനത്തിൽ പങ്കാളികളായി. തുടർന്ന് ഷേണായി സ്ക്വയറിൽ നടന്ന അനുസ്മരണ പരിപാടി സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവും ആരോഗ്യവകുപ്പ് മുൻ മന്ത്രിയുമായ കെ കെ ശൈലജ ടീച്ചർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗവൺമെന്റ് സുസ്ഥിരമാകുമ്പോൾ മാത്രമേ സേവനങ്ങൾ സൗജന്യമായിട്ട് ലഭ്യമാക്കാൻ ഒരു ഗവൺമെന്റിന് സാധിക്കുകയുള്ളൂ. സോഷ്യലിസ്റ്റ് ആശയഗതികൾ ഒരു ഗവൺമെന്റിന് നടപ്പിലാക്കാൻ കഴിയണമെങ്കിൽ ആ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ സുസ്ഥിരമായിരിക്കണം. സമ്പദ് വ്യവസ്ഥ സുസ്ഥിരമാകണമെങ്കിൽ വൻകിടക്കാരെ പ്രീണിപ്പിക്കുന്ന ഗവൺമെന്റുകളുടെ നയം ഇല്ലാതാവുകയും രാജ്യത്തിൻ്റെ സമ്പത്താകെ രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടി തുല്യതയോടുകൂടി വിനിയോഗിക്കുന്നതിന് കഴിയുന്ന ഭരണാധികാരികൾ ഉണ്ടാവുകയും വേണം. പി പി അനീഷ അധ്യക്ഷയായി, സി കൃഷ്ണൻ, വി കെ നിഷാദ്, സി വി റഹ്നേജ്, സി ഷിജിൽ, ടി സി വി നന്ദകുമാർ, കെ മനുരാജ്, കെ മിഥുൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നാടൻ പാട്ട് കലാപരിപാടിയും അരങ്ങേറി. ഡിവൈഎഫ്ഐ പെരിങ്ങോം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാങ്കൂരിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. കുട്ടേംകുവിൽ കേന്ദ്രീകരിച്ച് നടന്ന അനുസ്മരണ റാലിയോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. ബ്ലോക്കിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നായി എത്തിയ നൂറുകണക്കിന് പ്രവർത്തകർ റാലിയിൽ അണിനിരന്നു. വൈറ്റ് ഗാർഡ് വളണ്ടിയർ മാർച്ചിന്റെ അകമ്പടിയോടെയാണ് പ്രകടനം നടന്നത്. തുടർന്ന് കാങ്കോലിൽ നടന്ന അനുസ്മരണ പൊതുയോഗം ജോൺ ബ്രിട്ടാസ് എം പി ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പിലെ പ്രക്ഷോഭം എന്തിനു വേണ്ടിയായിരുന്നു? ആ പ്രക്ഷോഭത്തിന്റെ പാതയിലേക്ക് ഒന്നെത്തി നോക്കുമ്പോൾ ആ പ്രതിരോധത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ഡിവൈഎഫ്ഐക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് സഫലമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പം ഞാനൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്കും പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്കും പല സംവാദ ഇടനാഴികളിലും നേരിട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. അതിനോട് ഞാൻ എപ്പോഴും പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത സംസ്ഥാനമാണ് കേരളമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികളെ കൊണ്ട് വിധി എഴുതിപ്പിക്കാൻ നിദാനമാകുന്നത് കേരളത്തിൻ്റെ ഐതിഹാസികമായിട്ടുള്ള പ്രക്ഷോഭങ്ങളാണ്. വി പി രജീഷ് അധ്യക്ഷനായി, സി സത്യപാലൻ, പി പി സിദിൻ, അരുൺ പ്രേം, പി ശശിധരൻ, പി ബി വത്സല തുടങ്ങിയവർ സംസാരിച്ചു.